ഇന്നിപ്പോൾ പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ മലയാലപ്പുഴയിലെ താഴത്തെ വീട്ടിലേക്ക് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പോകുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ എം വി ഗോവിന്ദൻ മാഷ് അവിടെ എത്തും. 10 മണിയോടുകൂടിയാണ് എം വി ഗോവിന്ദൻ മാഷ് മലയാലപ്പുഴയിൽ എത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് പ്രവീൺ പുരുഷോത്തമൻ അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. തീർച്ചയായിട്ടും പാർട്ടിയെ വലിയ പ്രതിരോധത്തിലാഴ്ത്തിയ ഒരു വിഷയമായിരുന്നല്ലോ എ ഡി എമ്മിൻ്റെ മരണവും പി പി ദിവ്യയുടെ അനവസരത്തിലുള്ള അനുചിതമായ പരാമർശവും. ആ പരാമർശം സി പി എം എന്ന് പറയുന്ന പാർട്ടി ചെറുതല്ലാത്ത വിധം വലിയ ആഴത്തിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്ക് ഒരു നിലപാടും കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് മറ്റൊരു നിലപാടും എന്ന തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. ആ പ്രതികരണങ്ങൾ വീണ്ടും പാർട്ടിയെ അക്കാര്യത്തിൽ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. ഡി വൈ എഫ് ഐയുടെ നിലപാടിനെതിരെ വിമർശനം വന്നിരുന്നു. പക്ഷേ ഡി വൈ എഫ് ഐ പറയുന്നത് പൂർണ്ണമായും പി പി ദിവ്യ വിശ്വസിക്കുന്നില്ല എന്നാണ്. പക്ഷേ അപ്പോഴും അനുചിതമായ പരാമർശമാണെന്ന് പാർട്ടി അഭിപ്രായത്തിൽ യോജിച്ച് നിൽക്കുന്നു. പാർട്ടി സെക്രട്ടറി ഇന്നിപ്പോൾ നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തും. നവീൻ ബാബുവിൻ്റെ കുടുംബം അടിയുറച്ച ഇടതുപക്ഷമായിരുന്നു, സി പി എം ആയിരുന്നു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പ്രവീൺ ചേരുന്നുണ്ട്. പ്രവീൺ, വെരി ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെ എത്തുന്നു. എം വി ജയരാജൻ കണ്ണൂരിൽ നിന്ന് മൃതദേഹത്തെ അനുഗമിച്ച് പത്തനംതിട്ടയിലെ നവീൻ ബാബുവിൻ്റെ വീട്ടിലെത്തിയത് നമ്മൾ കണ്ടു. കെ രാജൻ മൃതശരീരം ഏറ്റുവാങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി തീർച്ചയായിട്ടും എത്തുമ്പോൾ അത് ആ കുടുംബത്തിന് വലിയ ആശ്വാസമായിരിക്കും ഒരു പരിധിവരെ. അപ്പോഴും ആ കുടുംബത്തിന് പി പി ദിവ്യയെ പാർട്ടി സംരക്ഷിക്കുന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അക്കാര്യം കൂടി ഒരുപക്ഷേ പാർട്ടി സെക്രട്ടറിയോട് പറയുമായിരിക്കും, അല്ലേ പ്രവീൺ? ഗുഡ് മോർണിംഗ് അരുൺ. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് നവീൻ ബാബുവിൻ്റെ പത്തനംതിട്ട മലയാലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തുകയാണ്. ഏറെ പ്രാധാന്യമുണ്ട് ഇക്കാര്യത്തിന്. കാരണം അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സംഭവത്തോടുകൂടി പാർട്ടി അല്പം പ്രതിരോധത്തിലാണ്. പി പി ദിവ്യയുടെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചു എന്നതൊഴിച്ചാൽ സർക്കാരിനോ അല്ലെങ്കിൽ പാർട്ടിക്കോ അനുകൂലമായിട്ടുള്ള ഒരു മറ്റൊരു ഘടകത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ വീട്ടിലേക്ക് നേരിട്ട് എത്തുന്നത്. ഇനിയിപ്പോൾ കുടുംബാംഗങ്ങൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയോട് എന്തെല്ലാം കാര്യങ്ങൾ പറയും, അവർ അവരുടെ മനസ്സിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ പറയും എന്നതിനാണ് പ്രാധാന്യം. നമ്മൾ ഇന്നലെ തന്നെ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ പാർട്ടി നടപടികളിൽ അവർ വലിയ ശ്രദ്ധ ചെലുത്തുന്നില്ല. പൂർണ്ണമായും കേസന്വേഷണം ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക, അതിൽ മാത്രമാണ് അവർ ശ്രദ്ധ ചെലുത്തുന്നത്. ഏതായാലും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ 11 മണിയോടുകൂടി മലയാലപ്പുഴ താഴത്തെ നവീൻ ബാബുവിൻ്റെ വീട്ടിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കുടുംബാംഗങ്ങൾ തീർച്ചയായും അവരുടെ വിഷമങ്ങളും ഒപ്പം തന്നെ ഈ കേസന്വേഷണം സംബന്ധിച്ച് എന്തെങ്കിലും ഇപ്പോഴത്തെ കേസന്വേഷണത്തിൽ അതിൻ്റെ നിലപാടും കാര്യങ്ങളും ഒക്കെ കുടുംബാംഗങ്ങൾ എം വി ഗോവിന്ദനെ അറിയിക്കും. ഇന്നലെ തന്നെ പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കുടുംബാംഗങ്ങൾ അത് കക്ഷി ചേർന്നിരുന്നു. ആ ജാമ്യാപേക്ഷയെ എതിർക്കാൻ തന്നെയാണ് തീരുമാനം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുമായി കാര്യങ്ങൾ പങ്കുവയ്ക്കും. ഇന്നലെ കുടുംബാംഗങ്ങൾ പറഞ്ഞത് പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, അതിനും ബാക്കി പാർട്ടി നടപടികളിലൊന്നും അവർ അത് ഗൗരവമായി കാണുന്നില്ല, മറിച്ച് തങ്ങൾക്ക് നീതി കിട്ടണം, കേസന്വേഷണം നീതിപൂർവമായി പോകണം, കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം, അങ്ങനെയുള്ളൊരു നിലപാടിൽ മാത്രമാണ് കുടുംബം. അപ്പോൾ അക്കാര്യങ്ങൾ അക്കാര്യം പാർട്ടി സെക്രട്ടറിയോട് പറയുകയും ചെയ്യും. പാർട്ടി എടുത്തിരിക്കുന്ന നിലപാട് പ്രവീൺ, പി പി ദിവ്യയെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്. എന്നാൽ പാർട്ടി തലത്തിലുള്ള നടപടി ഒന്നും വന്നിട്ടില്ല. അക്കാര്യത്തിലുള്ള അതൃപ്തി ഒരുപക്ഷേ പാർട്ടി പ്രവർത്തകർക്കുണ്ട്. ഇക്കാര്യം കൂടി ചൂണ്ടിക്കാട്ടും. നീതിപൂർവകമായ ഒരു അന്വേഷണം നടക്കണം എന്നാണ് ഇപ്പോൾ പി പി ദിവ്യയുടെ വിഷയത്തിൽ എ ഡി എമ്മിൻ്റെ കുടുംബത്തിന് പറയാനുള്ളത്.